वेलकम टू आवर चैनल। ഒരു സ്ഥലത്തിൽ ഒരു തവള കുടുംബം ഉണ്ടായിരുന്നു. അതിൽ വളരെ ഈഗോ ഉള്ളതായിരുന്നു അച്ഛൻ തവള. അവനേക്കാൾ വലിയ ആരും ഇല്ലെന്നാണ് അവന്റെ വിചാരം. അവന് 5 മക്കളുണ്ടായിരുന്നു. അതിൽ മൂത്തവൻ പറഞ്ഞു, അച്ഛാ അച്ഛാ ആ പറഞ്ഞു ഇല്ല, നമ്മുടെ ഇളയവന് ഈ സ്ഥലം കളിച്ച് ബോറടിച്ചു, അതുകൊണ്ട് കുറച്ച് ദൂരം പോയി കളിക്കാമോ എന്ന് അവൻ ചോദിച്ചു. വേണ്ട വേണ്ട, ഇവിടെ നിന്ന് കളിച്ചാൽ മതി. അപ്പോൾ കുഞ്ഞൻ തവള ചാടി ഓടി അച്ഛൻ തവളയുടെ തോളിൽ കയറി ഇരുന്നിട്ട് പറഞ്ഞു, ശരി, പോയിട്ട് വേഗം വരണം, പക്ഷേ കുറേ ദൂരം പോകരുത്. അങ്ങനെ പറഞ്ഞു അച്ഛൻ തവള. അപ്പോൾ എല്ലാ തവളകൾക്കും വളരെ സന്തോഷമായി. എല്ലാ തവളകളും ഓടിച്ചാടി പുറപ്പെട്ടു. കുറച്ചു ദൂരം പോയപ്പോഴേക്കും ഒരു വീട് കണ്ടു. അതിന്റെ മുന്നിൽ ഒരു ഭീമാകാരനായ ഒരു കാള. അതിനെ കണ്ട തവളകൾ നിശബ്ദരായി അങ്ങനെ നോക്കി നിന്നു. അങ്ങനെ പറഞ്ഞ് എല്ലാ തവളകളും അതിന്റെ അടുത്ത് പോയി നോക്കി. അപ്പോൾ അതൊരു സൗണ്ട് ഉണ്ടാക്കി. പേടിച്ച് തിരിഞ്ഞോടി എല്ലാ തവളകളും ഓടി ഓടി അച്ഛൻ തവളയുടെ അടുത്ത് വന്നു. അപ്പോൾ അച്ഛൻ തവള ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു പുതിയ കളിസ്ഥലം? അവിടെ വീടുണ്ടായിരുന്നു, കുളമുണ്ടായിരുന്നു, പിന്നെ പിന്നെ ശരി പറ, പറയടോ അവിടെ എന്താ കണ്ടതെന്ന്. അപ്പോൾ കുഞ്ഞൻ തവള ചാടി ഓടി അച്ഛൻ തവളയുടെ തോളിൽ കയറി ഇരുന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ അവിടെ ഒരു വലിയ മൃഗത്തെ കണ്ടു. അതിന്റെ പേരെനിക്കറിയില്ല, പക്ഷെ അത് വളരെ വലുതായിരുന്നു. അതിന് വളരെ ശക്തിശാലിയായിരുന്നു അത്. അതെയോ? അവൻ എന്നെക്കാളും വലുതായിരുന്നു. അപ്പോൾ അച്ഛൻ തവള ശ്വാസം എടുത്ത് അവന്റെ ശരീരം വലുതാക്കാൻ തുടങ്ങി. എന്നിട്ട് ചോദിച്ചു, ഇതിലും വലുതായിരുന്നു? പിന്നെയും കുറച്ച് ശ്വാസം എടുത്ത് അവന്റെ ശരീരം വലുതാക്കിയിട്ട് ചോദിച്ചു, ഇതിലും വലുതായിരുന്നു? പിന്നെ അവന്റെ മുഴുവൻ ശക്തി ഉപയോഗിച്ച് ശ്വാസം എടുത്തിട്ട് അവൻ കുഞ്ഞുങ്ങളോട് ചോദിച്ചു, ഇതിലും വലുതായിരുന്നു? പിന്നെയും ശക്തി എടുത്ത് ശ്വാസം എടുക്കാൻ ശ്രമിച്ചു. പക്ഷേ വീർത്ത് വീർത്ത് അവന്റെ ശരീരം പൊട്ടിപ്പോയി. ഗുണപാഠം: സമൂഹത്തിൽ വലിയവനാകാൻ ശ്രമിക്കണം, പക്ഷേ അത് അഹങ്കാരമായി മാറരുത്. ബൈ കിഡ്സ്. സബ്സ്ക്രൈബ്.